ನಿನ್ನ ದೇಹದಲ್ಲಿ ಅರಿವನೆತ್ತರಲ್ಲಿ ಕೇಳಿ ಬಿಡು ಯಾವ ಜಾತಿಯೋ ನೀ ಯಾವ ಧರ್ಮವೋ ಎದೆ ತಟ್ಟಿ ಹೇಳುವೆ ನಾ ಮಾನವವೋ ಮನೆ ಬಾರವೆಲ್ಲ ಹೊತ್ತು ಪ್ರೀತಿ ಮಾತ್ರ ಬಯಸುತ್ತಿ ಮುಕ್ತ ಜೀವವೋ ಯೌವನದ ಭಾವವೋ ಕುಂದು ಬಿಟ್ಟರು ನರಸತ್ತ ಮನುಜರು ಕನ್ನಡ ನಾಡು ಕಸ್ತೂರಿಯ ಬೀಡು ಕುದಿಯುತ್ತಾ ಇದೆ ಸುಖ ಶಾಂತಿ ಇಲ್ಲದೆ ಕನ್ನಡ ನಾಡು ಕಸ್ತೂರಿಯ ಬೀಡು ಕುದಿಯುತ್ತಾ ಇದೆ ಸುಖ ಶಾಂತಿ ಇಲ್ಲದೆ ಮಾನವೀಯತೆ ಮಾಸಿ ಹೋಗಿದೆ ಇಲ್ಲಿ ಜಾತಿ ರಾಜಕೀಯಕ್ಕೆ ಬಲಿಯಾಗಿದೆ ಸಾಕು ಕೊಲೆಗಳು ಇಲ್ಲಿ ಬೇಕು ಧ್ವನಿಗಳು ಕೋಮು ದ್ವೇಷವ ಹಲಿಸಿ ಹಾಕೋ ಕವಿಗಳು ಅಲ್ಲಾಹ್ പിടച്ചിടുമേ ഹൃദയത്തിൻ്റെ തോടിപ്പോയും സമയം പടപ്പിലുണ്ടോ പടച്ചവന്റെ തുനലൊരുകി അഭയം പരവിപ്പിൻ്റെ മനുഷ്യരൂപം പതിലൊടിയും തലണം മടക്കിത്തരാൻ ഹസ്റായിലും നിസ്സഹായന നിമിഷം അതിർക്കദിനം രോഹിൻ മടക്കം അതിൽ കണ്ടാലും ശ്വസനം ലോകം കണ്ടാലും തുറന്ന വച്ച കണ്ണുകൾ രണ്ടും പിടരും പിടച്ചിടുമേ ഹൃദയത്തിൻ്റെ തൊടിപ്പോയും സമയം പടപ്പിലുണ്ടോ പടച്ചവന്റെ തുനലൊരുകി അഭയം തിരുനബി ഗന്ധം അതിശയ ചന്തം മധുര മദീന നബി കിംബം അസുഹരിരാഹ അഹ്മദ് ത്വാഹ അജബ് ഹബീബ് അവരൊരു റിയ അംബർ ഹാദി അംബവളോദി അംബുജമേ നബി റോജ അംബിയ രാജ ഖാജ സിരാജ അലമിലു നബി താജ തിരുനബി ഗന്ധം അതിശയ ചന്തം മധുര മദീന നബി കിംബം അസുഹരിരാഹ അഹ്മദ് ത്വാഹ അജബ് ഹബീബ് അവരൊരു റിയ ഫത്തിമത്തുൽ സുഹ്റബി മോലെ ഖാതിമുൻ നബിയുടെ മുത്തഴകാണ് ഉത്തമയാൽ മുത്തിസ്ലാമിൽ ഉത്തമരാമാണ് ഫത്തിമത്തുൽ സുഹ്റബി മോലെ ഖാതിമുൻ നബിയുടെ മുത്തഴകാണ് ഉത്തമയാൽ മുത്തിസ്ലാമിൽ ഉത്തമരാമാണ് കരുണാടി കിണറിലാതവരെ കശ്ഫ് കരാമത്ത് ദൊരയവരെ കരുണാടിന കടലാതവരെ ജലാൽ മസ്താൻ വലിയുള്ള പരിഹാരവതോ തുമ്മ ബലിಗೆ കണ്ണീರಿಗೆ സാന്ത്വന താവേ ബന്ദർ മണ്ണിന കൺമണിയേ ജലാൽ മസ്താൻ വലിയുള്ള സിബത്തിൽ കപടങ്ങൾ തുറന്ന് മണിമുത്തരസോലോരെ ഉറങ്ങിക്കൊണ്ടിരുന്നേ അർക്കണം സഹിച്ചവർ കരുത്തെല്ലാം തകർന്ന് മണിമുത്ത് മദീനത്തെ ചേരായും നടന്ന് മണ്ണത്തെ ാണ് മണ്ണത്തെ മണിത്താവർക്കും ചുണ്ടപ്പെടുത്തി പൂമണപ്പൊടി കട്ടി വരട്ടി ഓരിം പോകൽ പോകും നബി തങ്ക പെരുമ്പം വേഗം സഹബാക്കളെ കഥ ഓരിമ്പം മണ്ണും തെണ്ണും വേറെന്ന പാട പോകും
ആരംഭം കണി ബദരീങ്ങളെ ശ്രീധനവും വേണ്ട ശ്രീശാപവും പേരണ്ട കെട്ടത് ചെയ്യണ്ട കാരുണ്യവും മറക്കണ്ട അശരണർക്ക് തണലാകണം നീ ആലംബയിലരെ ചേർത്ത് പിടിക്കുന്നേ അശരണർക്ക് തണലാകണം നീ ആലംബയിലരെ ചേർത്ത് പിടിക്കുന്നേ കണ്ണുനീരിനെ മയകുന്ന പെണ്ണിന് സന്തനമേകെ പെണ്ണിന് മിന്നിന് ഓടിത്ത മരുന്ന ഉപകാശമേകെ കണ്ണുനീരിനെ മയകുന്ന പെണ്ണിന് സന്തനമേകെ പെണ്ണിന് മിന്നിന് ഓടിത്ത മരുന്ന ഉപകാശമേകെ സ്ത്രീധനവും വേണ്ട ശ്രീശാപവും പേരുണ്ട കട്ടത് ചെയ്യണ്ട കാരുണ്യവും മറക്കണ്ട തെങ്കരത്തിലംബരിച്ചതോ മുഖം തിങ്കലാലങ്കരിച്ചതോ തെങ്കരത്തിലംബരിച്ചതോ നിബിമുഖം തിങ്കലാലങ്കരിച്ചതോ ഇഷ്ക് വീശിടുന്ന സ്വർഗരാജ ഇഷ്ക് പാടിടട്ടെ രാജ ഇഷ്ക് വീശിടുന്ന സ്വർഗരാജ ഇഷ്ക് പാടിടട്ടെ രാജ മക്ക ഖുറൈശികളിൽ തേനൊലി പാടുവാ പാവനമായോ രാജ മദിയിൽ തേന്റെ സിരാജ പാവനമായോ രാജ മദിയിൽ തേന്റെ സിരാജ സാന്ത്വന ഗീതവുമായി റസൂലനമായി മക്ക ഖുറൈശികളിൽ തേനൊലി പാടുവാൻ ബദ്രിയോത്ത കാലം തന്നിൽ പടവേട്ടേ വിജയിച്ച ബഹുമാന ശുഹദാവുൽ ബദരികളെ തുടികത്തോ ഇസ്ലാമിൻ ഉയർമാളം കൊടുത്തുള്ള ഉചിത പുലികള ശുഹദാകളെ ജിന്ദാബാദ് ജിന്ദാബാദ് ഭാരത മുന്നിಗೆ ജിന്ദാബാദ് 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 ഭാരത മുന്നിಗೆ ജിന്ദാബാദ് ಜಾತಿ ಭೇದ ಸಂಘರ್ಷವನ್ನು ತೊಡೆದು ಹಾಕುವ ಉಂಡಿ ಉದರದಿ ಜನಿಸಿದ ಮಕ್ಕಳಂತೆ ಬಾಳುವ ಭುಜಕ್ಕೆ ಭುಜವ ಸೇರಿಸಿ ನಾವು ಮುಂದೆ ಸಾಗುವ ವಿಶ್ವಕ್ಕೆ ಶಾಂತಿಯ ಹರಡುವ ಭಾರತ ಕಟ್ಟುವ ಹಲವು ಧರ್ಮದ ನಾಡು ಸುಂದರ ನಮ್ಮಿ ಬೀಡೋ ಜಗದೆಲ್ಲೆಡೆ ಅಭಿಮಾನವು ನಮ್ಮ ಭಾರತ ಹೆಮ್ಮೆಯ ಭಾರತ ಹಾಲಿರೋನ್ ಹಾಲಿರೋನ್ ಶೇಖ್ ರಿಫಾಯಿ ಹಾಲಿರೋನ್ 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 ಈ ಮಜಲಿಸಿಲ್ ಹಾಲಿರೋನ್ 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 ಶೇಖ್ ರಿಫಾಯಿ ಹಾಲಿರೋನ್ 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 ಈ ಮಜಲಿಸಿಲ್ ಹಾಲಿರೋನ್ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും. ಹಲೋ ವೀರರಾಣಿ ಹಬ್ಬಕ ಉತ್ಸವ 2025-26ಕ್ಕೆ ಬ್ಯಾರಿ ಕಾರ್ಯಕ್ರಮದ ಮೂಲಕ ಮೆರುಗನ್ನ ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ನೀಡಿದಂಥ ಹುಸೇನ್ ಕಾಟಿಪಲ್ಲ ಮತ್ತು ಅವರ ತಂಡದಲ್ಲಿ ಇಬ್ಬರು ಬಂದು ದಯವಿಟ್ಟು ಅವರಿಗೆ ಈ ಒಂದು ನೆನಪಿನ ಕಾಣಿಕೆಯನ್ನು ಸನ್ಮಾನ್ಯ ಶ್ರೀ ಭಗವಾನ್ ದಾಸ್ ಮತ್ತು ಪ್ರವೀಣ್ ಬಸ್ತಿ ಅವರು ನೀಡಬೇಕು ಅಂತೇಳಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ಹುಸೇನ್ ಕಾಟಿಪಲ್ಲಿ ಸರ್ ಬನ್ನಿ, ಭಗವಾನ್ ಸರ್ ಇಬ್ಬರು ಬಂದು ಮೇಡಮ್ ಬನ್ನಿ, ಭಗವಾನ್ ಬನ್ನಿ, ಜ್ಯೋತಿ ಬನ್ನಿ ಮೇಡಮ್. ಭಾರಿ ಕಾರ್ಯಕ್ರಮದ ಮೂಲಕ ಈ ಕಾರ್ಯಕ್ರಮಕ್ಕೆ ಮೆರುಗನ್ನು ನೀಡಿದ್ದಾರೆ. ಅಭಿನಂದನೆಗಳು. ನಮ್ಮ ಸಮಿತಿ ಸದಸ್ಯರುಗಳಾದಂಥ ಸನ್ಮಾನ್ಯ ಶ್ರೀ ಭಗವಾನ್ ದಾಸ್ ಮತ್ತು ಪ್ರವೀಣ್ ಬಸ್ತಿಯವರು ಇವರಿಗೆ ನೆನಪಿನ ಕಾಣಿಕೆಯನ್ನು ನೀಡಿ ಇವರನ್ನು ಗೌರವಿಸಬೇಕು ಅಂತೇಳಿ ಕೇಳಿಕೊಳ್ತಾ ಇದ್ದೇನೆ. ನಂತರ ಕಾರ್ಯಕ್ರಮದಲ್ಲಿ ಧನ್ಯವಾದವನ್ನು ಹೇಳ್ತಾ ಇದ್ದಾರೆ ನಮ್ಮ ಹಿರಿಯ ಸದಸ್ಯರಾದಂಥ ಸತೀಶ್ ಭಂಡಾರಿ ಅವರು.
ಉಳ್ಳಾಳ ವೀರರಾಣಿ ಹಬ್ಬಕ್ಕ ಉತ್ಸವ ಸಮಿತಿಯಿಂದ ನಡೆಸಲ್ಪಟ್ಟ ವೀರರಾಣಿ ಹಬ್ಬಕ್ಕ ಉತ್ಸವ 2025-26 ಅಂಗವಾಗಿ ಇದೀಗ ಕರ್ನಾಟಕ ಬ್ಯಾರಿ ಸಾಹಿತ್ಯ ಅಕಾಡೆಮಿಯವರ ಸಹಯೋಗದಲ್ಲಿ ನಡೆದ ಬ್ಯಾರಿ ಕಾರ್ಯಕ್ರಮಗಳು. ಅದೇ ರೀತಿ ಬ್ಯಾರಿ ಹಾಡುಗಳ ಸಂಭ್ರಮ ಕಾರ್ಯಕ್ರಮವನ್ನು ನಡೆಸಿಕೊಟ್ಟ ಹುಸೇನ್ ಕಾಟಿಪಳ್ಳ ಇವರು ಮತ್ತು ಇವರ ಬಳಗದವರಿಗೂ ಹೃತ್ಪೂರ್ವಕ ಧನ್ಯವಾದಗಳು. ಹಾಗೆಯೇ ಅತ್ಯುತ್ತಮ ನಿರ್ವಹಣೆ ಮಾಡಿದ KMK ಮಂಜನಾಡಿ ಮತ್ತು ಸ್ವಾಗತ ಮಾಡಿದ DN ರಾಘವರವರಿಗೂ ಧನ್ಯವಾದಗಳು. ಈ ಕಾರ್ಯಕ್ರಮವನ್ನು ವೀಕ್ಷಿಸಿದ ನಿಮಗೆಲ್ಲರಿಗೂ ಧನ್ಯವಾದಗಳು.